എല്ലാവർക്കും ഒരു അടിപൊളി ഫാമിലിക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ചിക്കൻ്റെ ഫ്രൈ ആണ് കേട്ടോ. അത് അമ്മാവിന് ഉണ്ടാക്കണ്ടോ, അമ്മാവ് പൊള്ളിയിട്ടുണ്ടാക്കും. ഒന്ന് വീഡിയോ ഉണ്ടാക്കും, അപ്പറിയും. അപ്പൊ നമുക്ക് വീഡിയോ പോവാം. വീഡിയോ നമ്മൾ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോണു. ഞങ്ങൾക്കൂടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. ഇത് നമ്മ ചിക്കൻ ഇവിടെ ഗസ്റ്റൊക്കെ വരുമ്പോഴാണ് ഇത് ഉണ്ടാക്കാറ്, മരുമക്കളൊക്കെ വരുമ്പോഴാണ് ഇത് ഉണ്ടാക്കാറ്. അപ്പം ഞാൻ ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഉണ്ടാക്കണതാണ്. അപ്പം ചിക്കൻ 1 കിലോ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ ചെറുതാക്കി മുറിച്ച് നന്നായിട്ട് കുഞ്ഞാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതായി അതിക്ക് നമ്മ ഇതിന് വേണ്ട സാധനങ്ങൾ മുളക് പൊടി വേണം, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് സാധനം ചെറിയ ഉള്ളിയാണ്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇത് നമ്മ അരിഞ്ഞെടുക്കുക, ചതക്കണില്ല. ഇതൊക്കെ അരിഞ്ഞാണ് നമ്മ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇത് എത്ര വേണമെങ്കിലും എടുക്കാം. ഉള്ളിയൊക്കെ കുറച്ചും കൂടി എടുത്താൽ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിത് മാഗ്നേറ്റ് ചെയ്യാം. മഞ്ഞപ്പൊടി ഇട്ട്, മുളക് പൊടി ഇട്ട്, ഉപ്പ്, പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആണ് ഇട്ടത്. അത്ര ഇടണുള്ളൂ നമ്മ. ബാക്കി നമ്മ ഫ്രൈ ചെയ്യുമ്പോൾ ഇടുള്ളൂ. 1 ടീസ്പൂൺ വിനെഗിരി ഒഴിക്കുന്നുണ്ട്. നമ്മത് നന്നായി മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം ആ ചിക്കനുമ്പോൾ നന്നായിട്ട് പിടിക്കട്ടെ കേട്ടോ. നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്യണം. നമ്മൾ നന്നായിട്ട് കുഴക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. എന്തായാലും ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനം ഉണ്ടോ വീട്ടിൽ. ദുറാശ് ഉണ്ടാക്കി എന്തായാലും എല്ലാവരും ഉണ്ടാക്കും. അത്ര ഒരു സ്പെഷ്യൽ സംഭവമാണിത്. ഇപ്പം നന്നായിട്ട് കുഴച്ചിട്ട് ആ ചിക്കനും എല്ലാ മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കണം. നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം ആ നേരം. അതേ അമ്മ ഉണ്ട്, അതേ ഉള്ളി അരിഞ്ഞോണ്ടിരിക്കണ്. ഇത് നീളത്തിലാണ് അരിയ. നമ്മൾ നീളത്തിൽ ഉള്ളിയൊക്കെ അരിയാം. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഒക്കെ നീളത്തിൽ അരിയ ചെറുതാക്കി, കനം കുറച്ച്. ഇതേ അപ്പം അമ്മ ഉള്ളി ഇങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉള്ളി എടുക്കാം കേട്ടോ. എത്ര ഉള്ളി എടുക്കണം അത്ര ടേസ്റ്റ് ആയിരിക്കും. ഇതേ ഇഞ്ചി നല്ല നീളത്തിൽ ഇങ്ങനെ അരിയുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഇതേപോലെ തന്നെ നല്ല നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്, വെച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതേ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ചിക്കൻ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അമ്മ അതേ ചിക്കൻ നന്നായിട്ട് ഒന്നും കൂടെ കുഴച്ചിട്ട് ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ഫ്രൈ ആവണ്ട, ഒരു 3/4 ഭാഗം ഫ്രൈ ചെയ്യാൻ മതി. പിന്നെ നമ്മൾ ഉള്ളി ഇട്ടിട്ട് ഒന്നും കൂടെ ഫ്രൈ ആക്കും. 3/4 ഭാഗം നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് എണ്ണയ്ക്കിടന്ന് നന്നായിട്ടൊന്ന് മുരിയട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ചിക്കനെ സ്മെല്ലടിച്ചിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. നല്ല സ്മെല്ല് വരുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ നമ്മൾ ചെയ്യണേ. അപ്പോൾ നല്ല വെളിച്ചെണ്ണയുടെ നല്ല വെളിച്ചെണ്ണ മണമുണ്ട്. നല്ല
ഞാനിവിടെ ചിക്കൻ മൊരിനത് നോക്കി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാണ്. ചിക്കനൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ 2 ട്രിപ്പായിട്ട് ചിക്കൻ്റെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഉള്ളി വാട്ടാനായിട്ട് നമുക്കൊരു പാൻ വയ്ക്കാം. ഇതിക്കുള്ള മസാല ഉണ്ടാ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇത് ചട്ടി നന്നായിട്ട് ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൊടുക്കണം. നമ്മുടെ ഉള്ളി നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞ ഉള്ളി എണ്ണയ്ക്ക് ഇട്ടുകൊടുക്കും. ഇത് നല്ലോണം നന്നായിട്ട് മൊരിയണം. നന്നായിട്ട് വാടണം. നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഉള്ളി നമ്മൾ വാട്ടിക്കൊണ്ടിരിക്കുകയും അതിലേക്ക് നമുക്ക് ഉപ്പ് ഇട്ടുകൊടുക്കണം. ചിക്കനിൽ ഉപ്പുണ്ട്, മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഉള്ളി അധികം വാടിയുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി അടുത്ത സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതെ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് കുരുമുളക് പൊടി, എന്നിട്ട് മസാലപ്പൊടി, കുരുമുളക് പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ ഇവിടെ കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റ് ആക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത്തിരി എരിവ് കുറക്കാൻ പച്ചമുളകൊന്നും ഇടേണ്ടതായിരിക്കും. സൂപ്പർ ടേസ്റ്റിന് എരിവ് കഴിക്കുന്നവർക്ക് നല്ല ഇഷ്ടമാണ്. നന്നായിട്ട് സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ടാ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരണം. ആ കുരുമുളക് കിട്ടിയ മസാല അടക്കം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. ഇനി ഇതൊരു പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത